അടിക്കടി ശ്വാസംമുട്ടുമായി വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഇൻഹേലർ നിർദ്ദേശിക്കുമ്പോൾ അവരുടെ മാതാപിതാക്കൾ വരുന്ന വളരെ കോമൺ ആയ ഒരു സംശയമാണ് ഇൻഹേലർ ഉപയോഗിച്ചു തുടങ്ങിയാൽ കുട്ടിക്ക് ജീവിതകാലം മുഴുവൻ ഇത് ആവശ്യമായി വരുമോ എന്നത്. എന്നാൽ മനസ്സിലാക്കുക, കുട്ടിക്ക് പിന്നീടുള്ള ഇൻഹേലറിന്റെ ഉപയോഗം എന്ന് പറയുന്നത് കുട്ടിയുടെ ജനതികമായ നേച്ചർ, ആസ്മ ഉണ്ടാകാനുള്ള ടെൻഡൻസി, അലർജി എന്നിവയാണ് ഡിസൈഡ് ചെയ്യുന്നത്. ഇതുകൂടാതെ ചുറ്റുപാടുമുള്ള അലർജൻസിന്റെ അവൈലബിലിറ്റി ഓർ അലർജൻസ് ഉണ്ടാകുന്നത് കുട്ടിയുടെ ഫ്രീക്വന്റ് അലർജിക്കും ആസ്മയ്ക്കും ഉള്ള കാരണമാവുകയും അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രാവശ്യം ഇൻഹേലർ ഉപയോഗിക്കേണ്ടി വരികയുമാണ് ചെയ്യുന്നത്. ഇൻഹേലേഴ്സ് എന്ന് പറയുന്നത് മരുന്ന് ശരീരത്തിലേക്ക്, ലങ്സിലേക്ക് എത്തിക്കാനുള്ള ഒരു ഡെലിവറി മെത്തേഡ് മാത്രമാണ്. ഈ മരുന്നുകൾ തന്നെ നമ്മൾ സിറപ്പിലെയും നെബുലൈസേഷനിലും അല്ലെങ്കിൽ പലപ്പോഴും ഇഞ്ചക്ഷനിലും ഈ മരുന്നുകളോ ഇവയുടെ വകഭേദങ്ങളോ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിക്കുകയാണെങ്കിൽ ഇൻഹേലർ ഉപയോഗിക്കാൻ ആരംഭിക്കുന്നതോ വൈകിക്കാതിരിക്കുക. താങ്ക് യു.